അഞ്ചക്കമുള്ള വാട്ടർ ബില്ലിലെ അപാകത ശ്രദ്ധയിൽപ്പെടുത്തി. മന്ത്രി ഇടപെട്ടു, ബില്ല് തുക 3 അക്കമായി. പ്രമുഖ എഴുത്തുകാരൻ മേതിൽ രാധാകൃഷ്ണനാണ് 4 മാസത്തെ വാട്ടർ ബില്ല് 70,258 രൂപ വന്നത്. 4 മാസത്തെ ജല ഉപഭോഗത്തിന് ഇത്രയും വലിയ ബിൽ എങ്ങനെയാണ് ജല അതോറിറ്റി ഇടുന്നത്? മേതിൽ രാധാകൃഷ്ണൻ പ്രശ്നം അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. 4 മാസത്തേക്ക് വെള്ളം ഉപയോഗിച്ചതിന് ഇത്രയും വലിയ തുക എങ്ങനെ വരും എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ സംശയം. മന്ത്രി റോഷി അഗസ്റ്റിന് ഇടപെട്ടു. അദ്ദേഹം ഇടപെട്ടതോടെ ബിൽ തുക 197 രൂപയായി. സാധാരണ മാസങ്ങളിൽ 50 രൂപയിൽ താഴെ വരുന്ന ബില്ലാണ് 70,000 രൂപയ്ക്ക് മുകളിലായത്. മേതിൽ രാധാകൃഷ്ണൻ എന്ന ഇദ്ദേഹത്തിന്റെ സ്ഥാനത്ത് വെറും ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? ഇത്രയും വലിയ തുക തീർച്ചയായും അടക്കേണ്ടി വരുമായിരുന്നു. അക്കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഒരു സാധാരണക്കാരനാണ് ഇത്തരം ഒരു ബില്ല് വരുന്നതെങ്കിൽ ഈ ആവശ്യം പറഞ്ഞ് സർക്കാർ ഓഫീസിന്റെ പടികൾ അയാൾ നിരവധി തവണ കയറേണ്ടി വരും. ഇപ്പോഴും ഒന്നിനും ഒരു വ്യവസ്ഥയുമില്ലാതെ തോന്നുംപടി തന്നെയാണ് സർക്കാർ സംവിധാനങ്ങളിൽ കാര്യങ്ങൾ നടക്കുന്നത് എന്നതിൻ്റെ വ്യക്തമായ മറ്റൊരു ഉദാഹരണം തന്നെയാണിത്. 1-ഉം 2-ഉം രൂപയാണോ ഇവിടെ 10,000 കണക്കിന് രൂപയാണ് ഇവിടെ വ്യത്യാസം സംഭവിച്ചിരിക്കുന്നത്. എങ്ങനെയൊക്കെ ആയാലും ജനങ്ങളെ പിഴിയുക എന്ന നയം തന്നെയാണ് സർക്കാർ ഇപ്പോഴും തുടർന്നു പോരുന്നത്. കൊറോണയുടെ 1-ാം ഘട്ടത്തിൽ ഇലക്ട്രിസിറ്റി ബിൽ റീഡിംഗ് എടുക്കാൻ കഴിയാതെ വന്ന ഒരു അവസരമുണ്ടായിരുന്നു, നമുക്കറിയാം. ആ സമയത്ത് 1-ഓ 2-ഓ മുറികളുള്ള വീട്ടിൽ കഴിഞ്ഞ ഒരു അമ്മയ്ക്കും ഇതുപോലെ 10,000 കണക്കിന് ബില്ല് വന്ന ഒരു വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. അങ്ങനെ എത്ര പേർ. വഴുതക്കാട് ഈശ്വരവിലാസം റോഡിലാണ് മേതിൽ രാധാകൃഷ്ണൻ വാടകയ്ക്ക് താമസിക്കുന്നത്. ഏപ്രിലിൽ 48 രൂപ മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ബിൽ. മെയ് ജൂൺ മാസങ്ങളിലെ ബിൽ എടുത്തിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലെ ബിൽ ലഭിച്ചത്. കുടിശ്ശിക ഇനത്തിൽ 51,656 രൂപയും വാട്ടർ ചാർജ് 18,592 രൂപയും ഉൾപ്പെടെയാണ് ഈ ബില്ല് വന്നത്. ശനിയാഴ്ചയ്ക്കുള്ളിൽ ബിൽ അടച്ചില്ല എങ്കിൽ കണക്ഷൻ വിച്ഛേദിക്കുമെന്നും അതിൽ രേഖപ്പെടുത്തിയിരുന്നു. ഇതിനെ തുടർന്നാണ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർക്ക് അദ്ദേഹം പരാതി നൽകുന്നതും. ഇത് ശ്രദ്ധയിൽപ്പെട്ട മന്ത്രി റോഷി അഗസ്റ്റിൻ വീണ്ടും റീഡിംഗ് എടുക്കാൻ നിർദ്ദേശം നൽകി. അപാകത കണ്ടെത്തിയതോടെ ബിൽ തുക 197 രൂപയായി. മറ്റൊരു ഉപഭോക്താവിന്റെ റീഡിംഗാണ് മേതിലിന്റെ ബില്ലിൽ തെറ്റായി രേഖപ്പെടുത്തിയത് എന്നാണ് ജല അതോറിറ്റിയുടെ വിശദീകരണം. ഇത്തരത്തിൽ നിരവധി പരാതികളാണ് ലഭിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ അനാസ്ഥ തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇതുപോലെ ജനങ്ങളെ വലച്ച മറ്റൊരു കാര്യം പറയാം. സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായ ജനങ്ങളെ വലയ്ക്കുന്ന മറ്റൊരു നടപടിക്കെതിരെ ഹൈക്കോടതി രംഗത്ത് വന്നിരുന്നു. കോവിഡാനന്തര ചികിത്സയാണ് ഇവിടെ പ്രശ്നം. കോവിഡാനന്തര ചികിത്സയ്ക്ക് സർക്കാർ ആശുപത്രികൾ പണം വാങ്ങുന്നതിനെതിരെ ഹൈക്കോടതി രൂക്ഷ വിമർശനമാണ് കഴിഞ്ഞ ദിവസം നടത്തിയത്. കേന്ദ്ര മാനദണ്ഡം അനുസരിച്ചിട്ടാണെങ്കിൽ കോവിഡ് നെഗറ്റീവായിട്ട് 1 മാസത്തിനുള്ളിൽ ആ സമയത്തിനുള്ളിൽ സംഭവിക്കുന്ന മരണങ്ങളും കോവിഡ് മരണമായാണ് കണക്കാക്കുന്നത്. എന്നാൽ കേരളത്തിൽ സ്ഥിതി മറിച്ചാണ്. കേരളത്തിൽ ഒരാൾ കോവിഡ് നെഗറ്റീവായാൽ തുടർ ചികിത്സയ്ക്ക് അന്നു മുതൽ പണം ഈടാക്കുന്നത് എന്ത് മാനദണ്ഡം അനുസരിച്ചാണ് എന്ന് കോടതി സർക്കാരിനോട് ചോദിച്ചു. കൂടാതെ കോവിഡ് നെഗറ്റീവ് ആയ ദിവസം മുതൽ പണം ഈടാക്കുന്നതിൽ സർക്കാർ വിശദീകരണം നൽകണമെന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ ഉൾപ്പെട്ട ബെഞ്ച് നിർദ്ദേശിച്ചിരിക്കുകയാണ്. കോവിഡ് ചികിത്സാ നിരക്കുമായി ബന്ധപ്പെട്ട ഹർജി പരിഗണിക്കവെയാണ് കോടതിയുടെ ഈ നിരീക്ഷണവും വന്നിരിക്കുന്നത്. കോവിഡ് നെഗറ്റീവ് ആയതിനു ശേഷം 1 മാസത്തെ ചികിത്സ സർക്കാരിൻ്റെ കോവിഡ് ചികിത്സാ പാക്കേജിൽ ഉൾപ്പെടുത്തുന്നത് പരിഗണിക്കണമെന്നും കോടതി അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതിനാൽ എത്രയും വേഗം സർക്കാരിൻ്റെ ഈ ഉത്തരവിൽ ഒരു വ്യക്തത വരുത്തണം എന്നാണ് കോടതി സർക്കാരിനോട് നിർദ്ദേശിച്ചിരിക്കുന്നത്. അതേസമയം നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമുണ്ട്. കോവിഡാനന്തര ചികിത്സയ്ക്ക് സർക്കാർ ആശുപത്രികളിൽ നിന്നും പണം ഈടാക്കുന്നത് സാധാരണക്കാരെ വല്ലാതെ വലയ്ക്കുന്ന ഒന്നാണ്. കോവിഡ് രോഗത്തെ തുടർന്ന് തന്നെ ജീവിതം വളരെയധികം പ്രതിസന്ധികളിലാണ് പലർക്കും. അങ്ങനെയുള്ളവർക്കാണ് സർക്കാരിൻ്റെ ഈ തീരുമാനം കൂടുതൽ വിലങ്ങുതടിയായതും. കോവിഡാനന്തര രോഗവുമായി ആശുപത്രികളിൽ പ്രവേശിപ്പിക്കുന്നവർക്ക് ജനറൽ വാർഡിൽ ദിവസം 750 രൂപയും ICUവിൽ 1,500 രൂപയും വെന്റിലേറ്ററിൽ 2,000 രൂപയുമാണ് ഈടാക്കുന്നത്. APL വിഭാഗത്തിൽ വരുന്ന ഭൂരിഭാഗം പേരും കോവിഡാനന്തര രോഗങ്ങൾക്ക് ചികിത്സ തേടാൻ ഇപ്പോൾ സർക്കാർ ആശുപത്രികളെയാണ് ആശ്രയിക്കുന്നത്. സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സാ ചെലവ് സാധാരണക്കാർക്ക് താങ്ങാവുന്നതിനും അപ്പുറത്താണ്. അതുകൊണ്ട് തന്നെയാണ് പലരും സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നത്. സർക്കാരിൻ്റെ തീരുമാനപ്രകാരം PPL കാർഡ് ഉടമകൾക്കും കാരുണ്യ പദ്ധതിയിൽ ഉൾപ്പെട്ടവർക്കും മാത്രമാണ് കോവിഡാനന്തര ചികിത്സ സൗജന്യമായി നൽകുക. ജില്ലയിലെ 70% കുടുംബങ്ങളും APL വിഭാഗത്തിലാണ് വരുന്നത്. അതിനാൽ ഭൂരിഭാഗം ആളുകൾക്കും ചികിത്സയ്ക്ക് പണം നൽകേണ്ടി വരും. അതിനാൽ തന്നെ സർക്കാർ ആശുപത്രിയിൽ സൗജന്യ ചികിത്സ നൽകണം എന്നാണ് ജനങ്ങൾ ഒന്നടങ്കം ആവശ്യപ്പെട്ടത്. ഇത്തരത്തിൽ ജനദ്രോഹപരമായ ഒരുപാട് കാര്യങ്ങൾ, അത് ഒരു വീണ്ടും വിചാരമില്ലാതെ, അല്ലെങ്കിൽ ഇത് എത്രത്തോളം ജനങ്ങളെ ബാധിക്കും, ജനങ്ങൾക്ക് എത്രത്തോളം പ്രയാസം ഉണ്ടാക്കും എന്നുള്ളത് മനസ്സിലാക്കാതെയാണ് പലപ്പോഴും സർക്കാർ ഈ കാര്യങ്ങളിലൊക്കെ തീരുമാനമെടുക്കുന്നത്. ഈ ഒരു ബില്ലിൻ്റെ കാര്യം മാത്രമല്ല പറഞ്ഞു വരുന്നത്. ഈ ഒരു ബില്ലിൻ്റെ കാര്യത്തിൽ വേറൊരാളുടെ റീഡിംഗ് വന്നതാണ് എന്ന് പറയുന്നു. പക്ഷേ ഇതിനെക്കുറിച്ച് അറിയാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾ എത്രമാത്രം ബുദ്ധിമുട്ടും, ചിലപ്പോൾ അയാൾക്ക് നീതി ലഭിച്ചില്ല എന്ന് തന്നെ വരും. പക്ഷേ അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടത് സർക്കാരും നിലവിലുള്ള സംവിധാനങ്ങളും സർക്കാർ ഉദ്യോഗസ്ഥരും തന്നെയാണ്. യൂസ്റ്റസ് കർമാനുസ്.